ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും തരുന്നാട് വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ നമ്മൾ ചെയ്തതിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്രയ്ക്ക് പ്ലാൻ ചെയ്തതൊന്നല്ല, പെട്ടെന്ന് ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി എടുത്തു, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ ഇനിയുള്ള വീഡിയോസിലൊക്കെ അത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കും. പിന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ചിക്കൻ നഗറ്റ്സ് ആണ്. ഒരു അടിപൊളി ഡിഷാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് ആദ്യം ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഒരു 250 ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ബോൺലെസ് ആയിട്ടുള്ള പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പാലെടുത്തിട്ടുണ്ട്. പാല് അതെവിടെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഒരു 2 ടീസ്പൂൺ പാലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ നമ്മൾ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. കോൺഫ്ലോർ നമുക്ക് ചിക്കൻ മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോൺഫ്ലോർ എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ബ്രെഡ് വേണമെങ്കിൽ ഇട്ടിട്ട് മിക്സ് ചെയ്യാം, അതല്ലെങ്കിൽ മൈദ ആണെങ്കിലും യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്കൊരു ഒരു ടീസ്പൂൺ മതിയാവും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സും ഞാനൊരു 2 ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഞാനൊരു 2 ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്, കാരണം ഞങ്ങൾക്കിവിടെ എരിവ് ഇഷ്ടമാണ്, അതുകൊണ്ട്. പിന്നെ നമ്മൾ സോയ സോസ് എടുത്തിട്ടുണ്ട്. സോയ സോസ് ഒരു ടീസ്പൂൺ മതിയാവും, അത് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. പിന്നെ ചെറുനാരങ്ങ ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര് എടുക്കുന്നുണ്ട്. പിന്നെ അതേ 2 മുട്ട എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബ്രെഡ് എടുക്കുന്നുണ്ട്. പിന്നെ ഓയിൽ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യണത് നമ്മൾ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. നമുക്ക് ആദ്യം തന്നെ ചിക്കൻ എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. അതും ഒരു 2 ടീസ്പൂണാണ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് വേണം. ഇവിടെ നമുക്ക് വിനീഗർ ആയാലും ആഡ് ചെയ്യാം. ഇപ്പം ഞാൻ ചെറുനാരങ്ങ നീരാണ് എടുക്കുന്നത്. ഇനി നമുക്ക് 1 ടീസ്പൂൺ സോയ സോസ് ആഡ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് കുറച്ചായിട്ട് കോൺഫ്ലോർ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമുക്കൊരു കറക്റ്റ് ഷേപ്പിന് പിടിക്കാനായിട്ട് കയ്യിൽ പിടിക്കാൻ പറ്റുന്നൊരു പാകമാവണ വരെ കോൺഫ്ലോർ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ചായിട്ട് കോൺഫ്ലോർ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാണ്. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഷേപ്പാക്കിയിട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പരത്തിയതിന് ശേഷം കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ സ്ക്വയർ പീസസ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ കൈ വെച്ചിട്ടാണ് ഷേപ്പാക്കണത്. ഇത് ഇങ്ങനൊരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോൺഫ്ലോറിൽ ഇട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ചിക്കൻ്റെ ഒരു മിക്സിനൊരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് മാരിനേറ്റ് ചെയ്തിട്ട് നമ്മളൊരു 30 മിനിറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. ഇതിപ്പോൾ ഞാനിപ്പോൾ തന്നെ ഫ്രൈ ചെയ്യാൻ പോവാണ്. നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇവിടെയാണ് നമുക്ക് പാലിൻ്റെ യൂസ് വരുന്നത്. ഒരു 2 ടീസ്പൂൺ പാൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ നഗറ്റ്സ് നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് മുക്കിയെടുക്കാം. ഇനി നമുക്കത് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് കവർ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമുക്കെല്ലാം ചെയ്യാം. അപ്പോൾ നമ്മളെല്ലാം ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് അതിലേക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ അവിടെ യൂസ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നന്നായിട്ട് ചൂടായി വരണം. അപ്പോൾ അത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം ഇതിനുള്ള മീറ്റൊക്കെ നമുക്ക് നന്നായിട്ട് കുക്കായി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡ് മറിച്ചിടാം. ഇപ്പോൾ 2 സൈഡ് നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഞാനിപ്പോൾ കുറച്ചായിട്ട് കോരി പ്ലേറ്റിലേക്ക് മാറ്റാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ നഗറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വേറൊരു ഡിഷായിട്ട് കാണാം. അതുവരെ ബൈ.